ഫസ്റ്റ് ബോൾ. ആദ്യ ബോളിൽ നിന്ന് വിക്കറ്റ് വീണിരിക്കുന്നു. സൈത്തിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഓസീസ്. അടിക്കണം. പോയിന്റ് ബോൾ. ബോൾ. ഓസീസിന്റെ കാലത്തെ മികച്ചൊരു ബോളറാണ് സച്ചിട്ടി. സിംഗിളോടെ അവരുടെ ആദ്യത്തെ റൺ കണ്ടെത്തിയിരിക്കുന്നു മഹേഷ്. അവരുടെ 6 എന്നുറപ്പിച്ചെറു ഇതാണ് വയ്യാർ പറഞ്ഞിട്ടിരിക്കുന്നത്. മഹേഷ് അവരുടെ ആദ്യ ബൗണ്ടറി കണ്ടെത്തിയിരിക്കുന്നു മഹേഷ്. ഡെലിവറി ചുട്ടി. ഓവർ. ഓസീസിന് വേണ്ടി രണ്ടാമത്തെ ഓവർ എറിയാനിരിക്കുന്നത് ജിത്തു. ജിത്തുവിന്റെ രണ്ടാമത്തെ ബോളിൽ വിക്കറ്റ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് BCC. No ball. Signal from umpire. Free hit ball. Free hit ball ആയിരുന്നു. നല്ലൊരു ഡെലിവറി ആയിരുന്നു ജിത്തേണ്ടത്. സബ്ബാണ് സച്ചിന് സബ്ബാണ് വിഷ്ണു. സച്ചിന് സബ്ബാണ്.
5 run. BCCക്ക് വേണ്ടി സ്ട്രൈക്ക് ചെയ്യുന്നത് സാലി. ഡെലിവറി അതിമനോഹരമായ കാഴ്ചയോടെ വയ്യാർ സാലിയെ പുറത്താക്കിയിരിക്കുകയാണ്. One more goal remaining. What a six. ജോമോൻ നേരിട്ട ആദ്യം തന്നെ ജിത്തുവിനെ അതിർത്തി കടത്തിയിരിക്കുകയാണ്. 2 ഓവർ കംപ്ലീറ്റ് ആകുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 18 റൺസ്. സ്ട്രൈക്കർ അനന്തു, നോൺ സ്ട്രൈക്കർ ജോമോൻ. ജോണിന്റെ ഫസ്റ്റ് ബോളിൽ തന്നെ അനന്ത് ഔട്ടായിരിക്കുകയാണ്. സിംഗിൾ റൺ. സനീർ നേരിട്ട ആദ്യ പന്തിൽ നിന്ന് സിംഗിൾ നേടിയിരിക്കുന്നു. 19. What a slower ball, John. Three balls remaining. Single run. What a shot, Sunny. ജോണിനെ അതിർത്തി കടത്തിയിരിക്കുന്നു സനി. 2 balls remaining. Sorry, 1 ball remaining. ബൗണ്ടറി. ജോണിനെ ലാസ്റ്റ് ബോൾ ബൗണ്ടറി കടത്തിയിരിക്കുന്നു സനി. ഓവർ. 3 വിക്കറ്റ് നഷ്ടത്തിൽ 30 റൺ. Single run.
ഒരു ബൈ റണ്ണായി മാറിയിരിക്കുകയാണ്. സ്ട്രൈക്കർ ജോമോൻ, ബോളിംഗ് എൻഡിൽ ശരൺ. White ball. മുപ്പത്തിമൂന്ന് റൺസ്. വീണ്ടും ഒരു ബൈ റൺ. പ്ലേ സ്റ്റേഷൻ 3 balls remaining. ലൈവ് അല്ലടാ, അപ്ലോഡ് ചെയ്യുന്നുണ്ട്. What a shot save! ഫ്ലിക്കിലൂടെ ഒരു 6 റൺ നേടിയിരിക്കുന്നു BCCക്ക് വേണ്ടി. ഞാൻ കാണിച്ചത് ഇങ്ങനത്തൊരു കളിക്കുന്നൊരു കൂട്ടുകാരനെ സിംഗിൾ റൺ. അല്ലെങ്കിൽ സാധാരണ ഫ്രണ്ടിൽ തന്നെ കാണുന്നത്. 1 ball remaining. എടുത്തു ശരത്തിന്റെ ലാസ്റ്റ് ബോളിൽ 6 കണ്ടെത്തിയിരിക്കുന്നു BCC. സ്കോർ 4 ഓവർ കംപ്ലീറ്റ് ആകുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 47 റൺസ്. സ്ട്രൈക്കർ സനീർ, നോൺ സ്ട്രൈക്കർ ജോമോൻ. ഡോട്ട് ബോൾ. വാട്ട് എ ഫീൽഡിംഗ് വയ്യാർ. ബൗണ്ടറി നിർമ്മിച്ച ഒരു നല്ലൊരു ബോളാണ് വയ്യാർ തടഞ്ഞെടുത്തിരിക്കുന്നത്. റെഡ് ഷോട്ട് ജോമോൻ. ലിജുവിനെ അതിർത്തി കടത്തിരിക്കുന്ന ജോമോൻ. White ball. 3 balls remaining. Single run. 2 balls remaining.
Run out. അനാവശ്യമായി വിക്കറ്റ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു BCC. Next batsman Shebi. Last ball of the innings. ലൈറ്റ് ഓഫ് ലൈറ്റ്. അവസാന ബോളിൽ അതിർത്തിക്കപ്പുറം കടത്തിരിക്കുന്നു ഷബി. ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ BCC 6 വിക്കറ്റ് നഷ്ടത്തിൽ 63 റൺസ്. ഫസ്റ്റ് ബോൾ സ്ട്രൈക്കർ തമ്പി, നോൺ സ്ട്രൈക്കർ സിദ്ധു. തമ്പി ടു മഹേഷ്. Very good ball, Mahesh. ഷോട്ട്, എയ്റ്റ് ഷോട്ട് തമ്പി. മഹേഷിനെ അതിർത്തി കടത്തിരിക്കുന്നു തമ്പി. ഓസീസിന്റെ അക്കൗണ്ട് തുറന്നിരിക്കുന്നു. 6 റൺ. एक बॉल महेश. വീണ്ടും മഹേഷിനെ വീണ്ടും അതിർത്തി കടത്തിരിക്കുന്നു തമ്പി. ഡോഫിന്റെ മുകളിൽ കൂടെ ഒരു അതിമനോഹരമായ 6. 2 balls remaining. No ball. No ball. No ball, 4.
Free hit ball. ഷോട്ട് തമ്പി. ഫ്രീ ഹിറ്റ് ബോൾ. വീണ്ടും അതിർത്തി കളത്തിരിക്കുന്നു മഹേഷിനെ തമ്പി. One ball remaining. മഹേഷിന്റെ ലാസ്റ്റ് ബോൾ അതിമനോഹരമായിരുന്ന സിംഗിലൂടെ ഓസീസ് ഓവർ അവസാനിക്കുമ്പോൾ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ 24 റൺസ്. സമീറിന്റെ അതിമനോഹരമായ ഒരു ബോളിൽ തമ്പി ഔട്ടായിരിക്കുകയാണ്. Great ball, Sunny. Auziz വേണ്ടി next batsman Jitu. ഒരു അതിമനോഹരമായ സിക്സിലൂടെ സനീറിനെ അതിർത്തി കടത്തിയിരിക്കുന്നു ജിത്തു തന്റെ ആദ്യ ബോളിൽ. ബോൾ അടുത്ത ബോളിലും സനീറിനെ അതിർത്തി കടത്തിരിക്കുന്നു ജിത്തു ഓൺ ഫയർ. Three balls remaining. White ball. അവിടെ ചാടിയിട്ടു. Eight balls and eight. Two balls remaining. വീണ്ടും സനീറിനെ അതിർത്തി കടത്തിയിരിക്കുന്നു ജിത്തു. Eight batting Jitu. One ball remaining.
ഹെഡ് ഷോട്ട് ജിത്തു. അവസാന ബോളും ബൗണ്ടറി കടന്നിരിക്കുന്നു ജിത്തു. 2 ഓവർ കംപ്ലീറ്റ് ആകുമ്പോൾ ഓസീസ് 1 വിക്കറ്റ് നഷ്ടത്തിൽ 50 റൺസ്. നെക്സ്റ്റ് ഓവർ അനന്തു. നോ ബോൾ. അനന്തുവിന്റെ ആദ്യ ബോൾ തന്നെ നോ ബോൾ ആയിരിക്കുന്നു. നോ ബോൾ വിത്ത് 2 റൺസ്. ഫ്രീ ഹിറ്റ് ബോൾ. അനന്തുവിന്റെ ആദ്യ ബോൾ തന്നെ നോ ബോൾ ആയിരിക്കുന്നു. ഫ്രീ ഹിറ്റ് ബോൾ. ഫ്രീ ഹിറ്റ് ബോൾ ആയിരുന്നു അത്. അതിന്റെ ഒരു നല്ല ഡെലിവറി ആയിരുന്നു. ബട്ട് ഫ്രീ ഹിറ്റ് ബോൾ ആയിപ്പോയി. വൈഡ് ബോൾ. ഗ്രേറ്റ് ഫീൽഡിംഗ് സാലി. 4 എന്ന് ഉറപ്പിച്ചിരുമ്പോൾ സാലി പറഞ്ഞിട്ടിരിക്കുന്നു. ജിത്തു ഓൺ സ്ട്രൈക്ക്. ഗ്രേറ്റ് ഷോട്ട്. ഒരു സ്ട്രേറ്റ് ഡ്രൈവിലൂടെ ജിത്തു അനന്തുവിനെ ബൗണ്ടറി കടത്തിരിക്കുന്നു. സ്കോർ ലെവൽ. ഓസീസ് വിൻ ചെയ്തിരിക്കുന്നു.